ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മക്കൾ നന്നാവുക. എല്ലാവരുടെയും ആഗ്രഹമാണ് മക്കൾ നന്നായി കിട്ടണം. നമ്മളെത്ര പഠിച്ചിട്ടില്ലെങ്കിലും എനിക്കൊരുപാട് അറിവ് കുറവാണ്. ഞാൻ മദ്രസത്തൊന്നും അങ്ങനെ പഠിച്ചിട്ടില്ല, സ്കൂളിലത്തെ വല്ലാണ്ട് പഠിച്ചിട്ടില്ല, പഠനമൊക്കെ വളരെ കുറവാണ് സാർ. അങ്ങനെയൊക്കെ ആണെങ്കിലും എന്റെ കുട്ടിക്ക് നല്ല അറിവുണ്ടാവണം. നമ്മളെ ദാരിദ്ര്യവും കഷ്ടപ്പാടും പൈസ ഇല്ലായ്മയും എന്തുണ്ടെങ്കിലും അതിന്റെ പേരിൽ മക്കളെ പഠിപ്പിക്കാതിരിക്കില്ല. അങ്ങനെ ഉണ്ടായിരുന്നു. ജോലി വളരെ ചെറിയ ജോലിയായിരിക്കും, കൂലിപ്പണിയായിരിക്കും, നിത്യേന കിട്ടിയിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു ഉപ്പയായിരിക്കും. ചിലപ്പോ 300-350 ഒരു ദിവസം കിട്ടുന്നുണ്ടാവുള്ളു. പക്ഷെ എന്നാലും മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന എത്രയെത്ര മാതാപിതാക്കൾ, അധിക മാതാപിതാക്കൾ അങ്ങനെ തന്നെയാണ്. കാരണം എന്താണത്? മക്കളൊന്ന് നന്നായി കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടാണ്. വേറൊന്നും അതിന്റെ പിന്നിൽ വേറൊന്നും അതിന്റെ പിന്നിൽ എന്തില്ല, ലക്ഷ്യമേ ഇല്ല. മക്കളൊന്നും നന്നായി കാണണം, അത് നമ്മുടെ ഒരു പൂതിയാണ്. മക്കളങ്ങ് മോശമായി പോയാൽ പിന്നെ നമുക്ക് ദുനിയാവിൽ എന്ത് കിട്ടിയിട്ടെന്ത് കാര്യമാണ്? ഒരുപാട് പൈസ ഉണ്ട്. നമ്മളെ മക്കൾ വളരെ മോശമാണെങ്കിൽ പിന്നെ നമുക്ക് ആ പൈസ കൊണ്ട് ഒരു സമാധാനം ഉണ്ടാവും. കാരണം നമ്മൾ അധ്വാനിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. 500 rupees ഡെയിലി കിട്ടിയാലും അത് മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ? 100, 150, 200 കിട്ടിയാലും മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ? ഉപ്പ മരിച്ചിട്ട് ഒരുപാട് കാലമായിട്ട് ഉമ്മയാണ് പോറ്റി വളർത്തി എത്രയോ മക്കളോ മക്കളെ. ഇന്ന് ഞാനൊരു ഒരു ഉസ്താദിന്റെ കുട്ടിക്കാല ചരിത്രം ഞാൻ ഇങ്ങനെ കേൾക്കണ്ടായി. ഒരു ഉസ്താദിന്റെ പേര് പറഞ്ഞാൽ അറിയാ മതി, പക്ഷെ പേര് പറയും. ചെറിയ കാലത്ത് കുട്ടിക്കാലമായിരിക്കുമ്പോ ഉമ്മ കഷ്ടപ്പെട്ട് വളർത്തിയ കഥകൾ ഇങ്ങനെ വിവരിക്കുമ്പോ നമ്മൾ പോലും അറിയാതെ കണ്ണെന്ന് വെള്ളം വന്നു. അത്രയും ദാരിദ്ര്യത്തിൽ ജീവിച്ചിരുന്നു. ഉപ്പയിലെ ഉപ്പ ചെറുപ്പത്തിലേ മരിച്ചുപോയി. പിന്നെ ഉമ്മയാണ് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജോലിക്ക് പോയിട്ട് നിത്യേന ജോലി ചെയ്തിട്ട് മക്കളെ വളർത്തിയിരുന്നത്. ആ ഒരു കഥ ഇങ്ങനെ കേട്ടപ്പോ നമ്മുടെ കണ്ണിന്ന് അറിയാതെ വെള്ളം വന്നുപോയി. അങ്ങനെ എത്രയോ ആളുകളുടെ ഉമ്മയാണ് മക്കളെ വളർത്തുന്നത്. ഉപ്പ മരിച്ചുപോയി, മരിച്ചുപോയി. പക്ഷെ എന്നാലും ഉപ്പയില്ലാത്തതിന്റെ പേരിൽ എന്റെ കുട്ടിക്ക് എൽമ കിട്ടാണ്ടിരിക്കാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ട് മക്കളെ പഠിപ്പിക്കേണ്ടി, മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടി. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു കുട്ടിയും ഈ ലോകത്തേക്ക് ജനിച്ച് വീഴുന്ന സമയത്ത് എല്ലാരും നല്ല മക്കളെ ജനിച്ച് പ്രസവിക്കുന്ന സമയത്ത് ഏതെങ്കിലും കുട്ടി മോശക്കാരായിട്ടുള്ള കുട്ടികളുണ്ടോ? ഇല്ല. പ്രസവിക്കുമ്പോ തന്നെ കള്ളുകുടിക്കുകയും അല്ലെങ്കിൽ ചീത്ത പറയുകയും തെറി പറയുകയൊക്കെ ചെയ്യുന്ന മക്കളുണ്ടോ? ഇല്ലല്ലോ. എല്ലാ കുട്ടികളും നല്ല മക്കളായിട്ടാണ് പ്രസവിക്കുന്നത്, നല്ല സ്വലാഹിയത്തുള്ള മക്കളായിട്ടാണ് പ്രസവിക്കുന്നത്. പിന്നെ ആ മക്കളെ നല്ലവരാക്കി മാറ്റുന്നത്, അനുസരണയുള്ള മക്കളാക്കി മാറ്റുന്നത്, അനുസരണ കേടുള്ള മക്കളാക്കി മാറ്റുന്നത്, അതവുള്ള മക്കളാക്കി മാറ്റുന്നത്, അതവില്ലാത്ത മക്കളാക്കി മാറ്റുന്നത്, അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് മാതാപിതാക്കൾക്കാണ്. ഉമ്മക്കൂപ്പക്കാണ്. പ്രസവിക്കുമ്പോ ഒരു കുട്ടിക്കും ഒരു പ്രശ്നമില്ല. പിന്നെ എവിടെ പ്രശ്നം? പ്രസവിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുമ്പോ നല്ല രൂപത്തിൽ വളർത്തിയാൽ മക്കൾ നല്ല നല്ല കുട്ടികളായിട്ട്. നമ്മൾ മരിച്ചാലും നമ്മൾ ഒരു ദിവസം പോലും മറക്കാതെ ഓർത്തെടുത്തിട്ട് യാസീൻ ഓതുന്ന, ഫാത്തിഹ ഓതുന്ന മക്കൾ, അങ്ങനത്തെ മക്കളായി. ഇന്നു രാവിലെ ഒരു സഹോദരൻ എന്നോട് കരഞ്ഞിട്ട് പറഞ്ഞൊരു വസിയത്ത്, ഉസ്താദെ ഉമ്മ മരിച്ചിട്ട് എത്ര കൊല്ലാന്ന് ഓർമ്മല്ല, ഏതായാലും 10 കൊല്ലത്തിലേറെയായിട്ടുണ്ട് ഉസ്താദ് ദ്വാരക്കുന്നത്. അത് കരഞ്ഞുകൊണ്ട് പറയണം. അത് ആ ചെറുപ്പക്കാരന്റെ മനസ്സിൽ ഉമ്മയോടുള്ള മഹബത്താണ്. അങ്ങനെ പറയുന്ന മക്കളുണ്ടെങ്കിൽ രക്ഷപ്പെട്ടില്ല പ്രിയപ്പെട്ടവർ. മരിച്ചാൽ നമ്മൾ ഓർക്കുന്ന മക്കളെയാണ് നമുക്ക് വേണ്ടത്. മരിച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഓർത്ത് നമുക്ക് വേണ്ടി ഫാത്തിഹ ഓതി, യാസീൻ ഓതി, ഹഫ്ത്വം ഓതി, മക്കളെ കൊണ്ട് ദ്വാരിപ്പിച്ചു. ഏത് സദസ് കിട്ടിയാലും ഉസ്താദ്മാരെ കൊണ്ട് എന്റെ ഉമ്മക്ക് വേണ്ടി ദ്വാരിക്കണം, എന്റെ ഉമ്മാന്റെ ഖബർ വിശാലാവാൻ ദ്വാരിക്കണം, എന്റെ ഉപ്പാന്റെ ഖബർ വിശാലാവാൻ ദ്വാരിക്കണം, അവരെ പാരത്രിക ഗുണത്തിന് വേണ്ടി ദ്വാരിക്കണം. അതിനാണ് എന്റെ സംഭാവന, അതിനാണ് എന്റെ ഹദിയ, അതിനാണ് എന്റെ സദഖ, അതിനാണ് എന്റെ ഭക്ഷണം കൊടുക്കൽ, അതിനാണ് എന്റെ സേവനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മക്കൾ ഉണ്ടെങ്കിൽ അത് പോരെ. നമുക്ക് അത് മതി. നമുക്ക് അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മക്കളെ നല്ല രൂപത്തിൽ വളർത്തണം. അതാണ് ഫസ്റ്റ് നമ്പർ 1 point. മക്കളെ നല്ല രൂപത്തിൽ വളർത്തണം. മക്കളെ നല്ല രൂപത്തിൽ വളർത്തണമെങ്കിൽ ഫസ്റ്റ് 1 point ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നല്ലോണം ദുആ ചെയ്യണം.
ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ദുആഉൽ വാലിദി ലിവലദിഹി, മാതാപിതാക്കൾ തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യൽ വളരെ പ്രധാനപ്പെട്ടതാണ്, നിർബന്ധമായ കാര്യമാണ്. മാതാപിതാക്കൾക്ക് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ഒരു ഉമ്മ ഒരു ഉപ്പ കുട്ടിക്ക് വേണ്ടി ദ്വാരക്കുമ്പോ തീർച്ചയാണ് ആ ദ്വാക്ക് സ്വീകാര്യത ഉണ്ട്. ഉമ്മ ദ്വാരക്കാണ് എന്റെ മോനെ പഠിച്ചോനെ നല്ല മോനാക്കണേ അല്ലാ, പഠിച്ചോനെ നല്ല കുട്ടിയാക്കണേ അല്ലാ. ഇങ്ങനെ ഉമ്മ ഇങ്ങനെ ദ്വാരക്കുമ്പോ തഹജ്ജുദ് നിസ്കരിച്ചിട്ടും നിസ്കാരങ്ങൾക്ക് ശേഷവും ദിക്റിന്റെ മജ്‌ലിസിലും ഇങ്ങനെ ഉമ്മാന്റെ സ്വകാര്യമായ എല്ലാ പ്രാർത്ഥനയിലും മറ്റെല്ലാ ദ്വാകളിലും ഉമ്മ ആ മോനെ ആ മോളെ ഓർമ്മിച്ചാൽ മസ്റ്റാണ്, ഉറപ്പാണ് കുട്ടി നന്നാവും. കുട്ടി നന്നാവും, ഒരിക്കലും മക്കളെ ശപിക്കാൻ പാടില്ല. മക്കൾക്ക് നല്ല ഉപദേശങ്ങൾ കൊടുത്ത് ആ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ദ്വാരക്ക ചിന്തിച്ചു നോക്കി. ഇന്നിപ്പോ മക്കൾക്ക് വേണ്ടി ദ്വാരന്നിട്ടുണ്ട്, നിങ്ങൾ ചിന്തിച്ചു നോക്കിയാ. നിങ്ങൾ രണ്ടു കുട്ടികളുള്ളവരുണ്ടാവും, മൂന്ന് കുട്ടികളുള്ളവരുണ്ടാവും, നാല് കുട്ടികളുള്ളവരുണ്ടാവും. ഇന്നിപ്പൊ സുബഹി കഴിഞ്ഞു, നമ്മളിപ്പോ എത്ര മണിയായി? 9:25 സമയം. ഈ സമയത്തിനടക്ക് മക്കൾക്ക് വേണ്ടി ദ്വാ ചെയ്തവരുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കി. ഒരു ദിവസം, ഇന്നത്തെ ഒരു ദിവസം ഇപ്പൊ ഇങ്ങനെ കഴിയാണ്. ഇത്രയും മണിക്കൂറുകൾ നമ്മൾ ഇന്ന് കഴിഞ്ഞിട്ട് ഒരു ദിവസം നമ്മൾ ഇങ്ങനെ കഴിഞ്ഞു പോവാണ്, കഴിയാനായി. ആ സമയത്ത് നമ്മൾ ചിന്തിക്കുന്നു, ഇന്ന് ഞാൻ എന്റെ കുട്ടിക്ക്, എന്റെ ഉമ്മാക്ക്, അല്ല എന്റെ മോൾക്ക്, എന്റെ മോൾക്ക്, എന്റെ മക്കൾക്ക് ഞാൻ ദുആ ചെയ്തിട്ടുണ്ടോ ഇല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. ആരും പറയണ്ട, നിങ്ങൾ സ്വന്തമായിട്ട് ചിന്തിച്ചാ മതി. പിന്നെ മക്കൾ നന്നാവണം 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 പറയണതിന് പുറമെ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും അതൊക്കെ നമ്മൾ എല്ലാരോടും പറയണം. എല്ലാരോടും പറയണം, അതിന്റെ പുറമെ ആദ്യം ചെയ്യണം നമ്മൾ ദ്വാ ചെയ്യും. നമ്മുടെ മക്കളൊന്ന് നന്നാവാൻ നമ്മളാണ് ദ്വാ ചെയ്യുന്നത്. ആ ദ്വാ ഒരു ദിവസം പോലും ഇല്ലാതിരിക്കരുത്. കാലഘട്ടം വളരെ മോശമാണ്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മക്കൾക്ക് വേണ്ടിയുള്ള ദ്വാ നമ്മൾ ഒരിക്കലും മറന്നു പോവാൻ പാടില്ല. ഈ കാലഘട്ടത്തിൽ മക്കൾക്ക് വേണ്ടിയുള്ള ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. ലോകത്തിന്റെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരിക്കൽ ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ദുല്ലനി യാ ഹബീബല്ലാഹ്, ഹബീബായ നബി തങ്ങളെ എനിക്ക് നിങ്ങൾ അറിയിച്ചു തരണോ, എനിക്ക് നല്ല ഭാര്യയെ കിട്ടണം, നല്ല മക്കളെ കിട്ടണം, എനിക്ക് നല്ല സ്വലാഹിയത്തുള്ള അനുസരണയുള്ള കണ്ണുകുളിർമയുള്ള മക്കളെ കിട്ടണം, ഞാൻ കല്യാണം കഴിക്കുന്ന ഭാര്യ നല്ല സ്വലാഹിയത്തുള്ള ഭാര്യയാകണോ, അള്ളാഹുവേ നിന്നെ വഴിപ്പെട്ട് ഭർത്താവിന്റെ പൊരുത്തത്തോടെ സ്നേഹത്തോടെ ഇമ്പമുള്ള കുടുംബത്തിലൂടെ ജീവിക്കുന്ന നല്ല ഭാര്യയാകണോ, അതിലൂടെ നല്ല സ്വലാഹിയത്തുള്ള മക്കളെ കിട്ടണം. യാ റസൂലല്ലാഹ് അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്കൊരു മാർഗം പറഞ്ഞു തരുമോ? ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, യാ അനസേ നിനക്ക് നിന്റെ ജീവിതത്തിൽ നല്ലൊരു ഭാര്യയെ കിട്ടാൻ, നിനക്ക് നല്ല മക്കളെ കിട്ടാൻ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നീ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹബീബായ മുത്തുനബി തങ്ങൾ പറയുകയാണ്, അനസേ നിന്റെ ജീവിതത്തിൽ നിന്റെ വലിയ ഒരു ആഗ്രഹമാണല്ലോ നല്ല ഒരു ഭാര്യയെ, നല്ല മക്കളെ, കൺകുളിർമയുള്ള നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല മക്കളെ ലഭിക്കണമെന്നുള്ളത്. ആരംഭ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ സമയത്ത് അനസ് തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുകയാണ്, അല്ലാഹുമ്മ ബാരിക് ഫീ റിയാലിഹി وبارك في اهله وبارك في ماله അള്ളാഹുവേ ഈ അനസിന്റെ കുടുംബത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, ഈ അനസിന്റെ കുടുംബങ്ങളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ, അനസിന്റെ സമ്പാദ്യത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ.
അനസിന് നല്ല സ്വലാഹിയത്തുള്ള ഭാര്യ കൊടുക്കണേ അല്ലാ, അനസിന് നല്ല സഹദർഭിണിയ കൊടുക്കണേ റബ്ബേ, അതിലൂടെ നല്ല മക്കളെ കൊടുക്കണേ അല്ലാരിക്ക് അനസിന്റെ സമ്പാദ്യത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അനസ് ബിനു മാലിക് തങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഭാര്യയെ കിട്ടാൻ, നല്ല മക്കളെ കിട്ടാൻ ലോകത്തിന്റെ നായകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു കൊടുക്കുകയാണ്. ആരാണ് ദുആ ചെയ്യുന്നത്? നബിയേ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുത്തു നബി ദുആ ചെയ്താൽ സ്വീകരിക്കാതിരിക്കുമോ? പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രത്തിൽ നമുക്ക് വലിയൊരു പാഠമുണ്ട്. നമ്മള് കല്യാണം കഴിക്കുന്ന സമയത്ത് നല്ല സ്വലാഹിയത്തുള്ള ഭാര്യ വേണം തിരഞ്ഞെടുക്കാൻ. ആ ഭാര്യയിലൂടെയായിരിക്കണം നമുക്ക് നല്ല മക്കളുണ്ടാകേണ്ടത്. ആ മക്കളെ കിട്ടാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ദുആണ്. അതാണ് മുത്തുനബി പറഞ്ഞത്, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥന അത് അല്ലാഹ് സ്വീകരിക്കുമെന്നുള്ളതിലുള്ളതിൽ യാതൊരു സംശയവുമില്ല. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആ അല്ലാഹു സ്വീകരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നല്ലോണം ദ്വാരക്കണം. ഫസ്റ്റ് അതാ ചെയ്യേണ്ടത്. നല്ല മക്കള് കിട്ടാൻ, നല്ല ഭാര്യയെ കിട്ടാൻ, നല്ലൊരു കുടുംബ ജീവിതം ഉണ്ടാവാൻ നല്ലതുപോലെ ദുആ ചെയ്യണോ? അപ്പോഴാണ് അല്ലാഹു നമുക്ക് നല്ല ഖൈറായ ഒരു ഇണയെ അടിപ്പിച്ചു തരുന്നത്. അപ്പോഴാണ് അല്ലാഹു അതിലൂടെ നല്ല സ്വലാഹിയത്തുള്ള മക്കളെ തരുന്നത്. മക്കള് നന്നാവാൻ അതുകൊണ്ട് നല്ല നല്ല ഉസ്താദുമാരെ കൊണ്ട്, സയ്യിദന്മാരെ കൊണ്ട് നമ്മൾ ദുആ ചെയ്യിപ്പിക്കണോ? ഉസ്താദുമാരോ പറയണം, ഉസ്താദേ എന്റെ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണോ? എന്റെ മോൾക്ക് വേണ്ടി, മോൾക്ക് വേണ്ടി നിങ്ങൾ ദ്വാരങ്ങണോ? എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി സയ്യിദവറുകളോട്, തങ്ങന്മാരെ കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യിപ്പിക്കണോ? കാരണം എന്താണെന്നറിയോ? ഉസ്താദുമാരുടെ നാവെന്ന് പറയുന്നത് ഇൽമുമായി പച്ച പിടിച്ച നാവാണല്ലോ, അറിവ് പറയുന്ന നാവാണല്ലോ, ദിക്ര ചൊല്ലുന്ന നാവാണല്ലോ, ഖുർആൻ പഠിപ്പിക്കുന്ന നാവാണല്ലോ. ആ നാവ് കൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി അവരങ്ങ് ദ്വരനാ അല്ലാഹ് സ്വീകരിക്കാതിരിക്കില്ല. അല്ലാഹ് ഒരു കാരണവശാലും തട്ടിക്കളയൂല. എത്രയോ മക്കളെ കൊണ്ടുവരാറുണ്ട് മടവൂരിലെ സബാഹിന്റെ മജ്ലിസിൽ വന്ന് വെറുതുൽ ലത്തീഫ് ചൊല്ലിപ്പിച്ചിട്ട്, ഉസ്താദേ എന്റെ മോൾക്ക് ദ്വരക്കണേ, എന്റെ മോൾക്ക് ദ്വരക്കണേ എന്ന് എന്നോട് പലരും പറയാറുണ്ട്. അൽഹംദുലില്ലാ, അങ്ങനെയായിരിക്കണം നമ്മള്. നമ്മളെവിടെ ചെന്നാലും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കണോ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. മക്കൾക്ക് വേണ്ടി ദുആക്കുമ്പോ മക്കളെ പരിഹസിച്ചുകൊണ്ട് ദുആക്കാൻ പറയുന്നു. എന്ന് പറഞ്ഞാല് ചില ആളുകളുണ്ട് അങ്ങനെ മക്കളെ കൊണ്ടുവരുന്നിട്ട് പറയും, ഉസ്താദേ എന്റെ മോന് വളരെ കുരുത്തക്കേടാണ്, കുരുത്തം കെട്ട സാധനമാണ്, എത്ര പറഞ്ഞാലും കേൾക്കൂല ഉസ്താദേ, ഖുർആനാണെങ്കിൽ തീരെ ഉദോനെ അറിയൂല, ഒരു അക്ഷരം ഒന്നും അറിയില്ല. അവൻ അഞ്ചാം ക്ലാസ്സിലെത്തി, ആറാം ക്ലാസ്സിലെത്തി, ഈ ചെങ്ങായി ഖുർആന്റെ അലിഫ് പോലും അറിയില്ല, സൈദാനും അറിയില്ല, വായിക്കാനും അറിയില്ല, ഒന്നിനും അറിയില്ല. ഇങ്ങനെ തേരാപാരം നടക്കലാണ്, പറഞ്ഞിട്ട് കേൾക്കല്ല, നിസ്കരിക്കല്ല, പറ്റ കുരുത്തക്കേടാണ്. പഠസോനെ ഇതാരാ പറയണത്? ചിന്തിക്കും നിങ്ങൾ, ആരാ ഇത് പറയുന്നത്? സ്വന്തം ഉമ്മയാണ്. ഉമ്മ ദ്വാരം സ്വീകരിക്കുന്ന പറയുന്നത് പോലെ തന്നെ ഉമ്മ ഇങ്ങനെ കുരുത്തക്കേടാണ്, കുരുത്തക്കേടാണ്, കുരുത്തക്കേടാണ് എന്ന് പറയും, അതും ഫലിച്ചു പോലെ. അതെന്ന ചിന്തിക്കാത്ത ഉമ്മ മോനെ മോന് പച്ച കുരുത്തക്കെട്ട സാധനമാണ്, പിന്നെ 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 ഇങ്ങനെ ആവർത്തിച്ച് പറയാം, എന്നിട്ട് ദ്വാരക്കാൻ പറയാം, ആ ദ്വാ പിന്നെ എങ്ങനെ സ്വീകരിക്കാം? ഉസ്താദ്മാരെ കൊണ്ട് ദ്വാരിപ്പിച്ച ആ ദുആ എങ്ങനെ സ്വീകരിക്കും? കാരണം നിങ്ങളെ മോന് കുരുത്തക്കേടാണ്, കുരുത്തക്കേടാണ്, കുരുത്തക്കേടാണെന്ന് നിങ്ങളെ നാവ് കൊണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞ് മക്കളെ കേൾപ്പിക്കണം.
ഉമ്മ പറയുമ്പോ തീർച്ചയാണ് പ്രിയപ്പെട്ടവരെ, ഉപ്പ പറയുമ്പോ, മാതാപിതാക്കൾ പറയുമ്പോ അത് ഫലിച്ചു പോകും. അതുകൊണ്ട് അങ്ങനെ മക്കളെ ഒരു കാരണവശാലും നമ്മൾ കുറ്റപ്പെടുത്തരുത്, മക്കളെ പരിഹസിച്ചു കളയരുത്. അപ്പൊ നിങ്ങൾ പറയും അതിപ്പോ ഒരു പരിഹാസ വാക്കല്ലോ, മക്കൾ നന്നാവാൻ വേണ്ടി പറയണതാണ്, അല്ലാണ്ട് മോനെ കുറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ മോനോടൊരു ദേഷ്യം ഉണ്ടായിട്ടോ ഒന്നും പറയണല്ല. അത് മക്കളും നന്നായി കിട്ടാൻ വേണ്ടിട്ട് ഉസ്താദ്മാരോട് പറയണതാണ്. ഉസ്താദ് ആരക്കണം എന്റെ മോന് പറ്റ കുരുത്തക്കേടാന്ന് പറയണെന്തുകൊണ്ട് മക്കൾ ആരാ പറയണത്? ഉമ്മയല്ലേ? ആ ഉമ്മ പറയുമ്പോ ഉമ്മാന്റെ വാക്ക് വലിയ അർത്ഥമുള്ള ഫലമുള്ള വാക്കല്ലേ? ഉമ്മാന്റെ വില ഉമ്മക്കറിയാറ്റ, ഉമ്മക്ക് വലിയ സ്ഥാനമുണ്ട്.